പിറന്നു വീഴുന്ന ഒരു കൈക്കുഞ്ഞ് സ്വന്തം മാതാവിനോട് സ്നേഹസമ്പന്നമായൊരു ആത്മബന്ധം തീർക്കുന്നത് ഇങ്ങനെയാണ്. ചുരത്തുന്ന മുലപ്പാലിലൂടെ പകരുന്ന പോഷകാംശങ്ങളിലൂടെയും വാത്സല്യത്തിലൂടെയും മാത്രമല്ല അത് സാധ്യമാകുന്നത്. അവർക്ക് മാത്രം പരസ്പരം മനസ്സിലാകുന്ന ആശയവിനിമയം വഴിയുമാണ്. എന്നാൽ ചോദ്യം മറ്റൊന്നാണ്. ചെറുവാക്കുകളിലൂടെ ശബ്ദവിന്യാസത്തിലെ മാറ്റങ്ങളിലൂടെ വളരെ താളാത്മകമായി നടത്തുന്ന ഈ ആശയവിനിമയ ശേഷി മനുഷ്യർക്ക് മാത്രമാണ് ഉള്ളത്, അതോ മൃഗങ്ങൾക്കുമുണ്ടോ? അതെയെന്നാണ് ഇതിനുള്ള ഉത്തരം. ബോട്ടിൽ നോസ് ഡോൾഫിനുകൾക്കാണ് ഇത്തരമൊരു ശേഷിയുള്ളത്. 3 പതിറ്റാണ്ടുകാലം നീണ്ടുനിന്ന സമഗ്രമായൊരു പഠനത്തിൽ നിന്നുമാണ് ഈ കണ്ടെത്തൽ. ചൂളംവിളിയുടെ പിച്ചിൽ വ്യത്യാസം വരുത്തിയാണ് ബോട്ടിൽ നോസ് ഡോൾഫിനുകൾ സ്വന്തം കുഞ്ഞുങ്ങളോട് സംവദിക്കുന്നത്. കുഞ്ഞുമായുള്ള ആത്മബന്ധം ശക്തിപ്പെടുത്താനായിട്ടാണ് ഈ ഡോൾഫിനുകൾ ഇത്തരത്തിൽ ആശയവിനിമയം നടത്തുന്നതെന്നും പഠനത്തിൽ പറയുന്നു. മനുഷ്യർ സ്വന്തം കുഞ്ഞുങ്ങളോട് നടത്തുന്ന മദറീസ് അഥവാ ഇൻഫന്റ് ഡയറക്റ്റഡ് സ്പീച്ചിന് സമാനമായാണ് ബോട്ടിൽ നോസ് ഡോൾഫിനുകളും സ്വന്തം കുഞ്ഞുങ്ങളോട് സംവദിക്കുന്നതെന്ന് പുതിയ പഠനം അടിവരയിട്ടുറപ്പിക്കുന്നു. പ്രൊസീഡിംഗ്സ് ഓഫ് ദി നാഷണൽ അക്കാഡമി ഓഫ് സയൻസസിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മനുഷ്യനെ പോലെ സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാക്കുകയും വ്യക്തിത്വ സവിശേഷതകൾ കാണിക്കുകയും ചെയ്യുന്ന സസ്തനികളാണ് ബോട്ടിൽ നോസ് ഡോൾഫിനുകൾ. അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള 19 അമ്മ ഡോൾഫിനുകളെ വർഷങ്ങളോളം നിരീക്ഷിച്ചാണ് പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം നീന്തുമ്പോൾ സവിശേഷമായ തരത്തിൽ അവയുടെ ചൂളം വിളിയിൽ മാറ്റം വരുത്തിയാണ് ബോട്ടിൽ നോസ് ഡോൾഫിനുകൾ ആശയവിനിമയം നടത്തുന്നത്. അവയുണ്ടാക്കുന്ന വിസിലിന് സമാനമായ ആ ശബ്ദം കുഞ്ഞുങ്ങളെ പേര് വിളിക്കുന്നതിന് സമാനമാണെന്നും ഗവേഷകർ പറയുന്നു. അവയുണ്ടാക്കുന്ന ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്ത് നടത്തിയ ദീർഘകാല നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.